ഫ്രണ്ട്സ് നമസ്കാരം. ഞാൻ സൈക്കിളിലെ നമ്മൾ നോക്കാൻ ഓയിൽ പമ്പുകളെ കുറിച്ചാണ്. നമുക്കറിയാം, ഓയിൽ സെന്ററിൽ നിന്ന് ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനെ പമ്പ് ചെയ്ത് ലൂബ്രിക്കേറ്റിലേക്ക് എത്തിക്കുന്ന ഓയിൽ പമ്പുകളാണ്. രണ്ട് ടൈപ്പ് ഓയിൽ പമ്പുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഗിയർ ടൈപ്പും റോട്ടർ ടൈപ്പും. കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഓയിൽ പമ്പ് എങ്ങനെ ഓവർഹോളിംഗ് ചെയ്യാം നമ്മൾ നമ്മളന്ന് ഓയിൽ പമ്പ് ഓവർഹോളിംഗ് ആണ് നോക്കുന്നത്. ഓയിൽ പമ്പ് വാഹനത്തിൽ നിന്ന് എങ്ങനെയാണ് റിമൂവ് ചെയ്തെടുക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഓയിൽ പമ്പ് എങ്ങനെ നമുക്ക് ഓവർഹോൾ ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത്. ഇതിനകം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ഗിയർ ടൈപ്പ് ഓയിൽ പമ്പും ഒരു റോട്ടർ ടൈപ്പ് ഓയിൽ പമ്പുമാണ്. ആദ്യം നമുക്ക് ഗിയർ ടൈപ്പ് ഓയിൽ പമ്പ് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗിയർ ടൈപ്പ് ഓയിൽ പമ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇവിടെ നമുക്കൊരു സ്ട്രെയിനർ കാണാൻ സാധിക്കും. ഈ സ്ട്രെയിനർ വഴിയാണ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പിലേക്ക് എത്തുന്നത്. സ്ട്രെയിനർ വഴി സഞ്ചരിക്കുന്ന സമയത്ത് ഇതിലുള്ള സോളിഡ് ആയിട്ടുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് എല്ലാം റിമൂവ് ആകുകയും അതിനുശേഷം മാത്രമേ പമ്പിംഗ് ചേമ്പറിലേക്ക് എത്തുകയുള്ളൂ. ഇതാണ് പമ്പ് ഹൗസിങ്. പമ്പ് ഹൗസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പിങ് നടക്കുന്ന സ്ഥലം. ഇതിൻ്റെ കവറിനാണ് നമ്മൾ പമ്പ് ഹൗസിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ ഓവർഹോളിങ് ചെയ്തെടുക്കാൻ നോക്കാം. ഇതിൽ ബോൾട്ടുകളുണ്ടാവും, ചുറ്റും ബോൾട്ടുകളുണ്ടാകും. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെയൊക്കെ ബോൾട്ടുകൾ ഉണ്ടാവും. ഈ ബോൾട്ടുകൾ റിമൂവ് ചെയ്യാം. എല്ലാ ബോൾട്ടുകളും റിമൂവ് ചെയ്തതിന് ശേഷം ഈ സ്ട്രെയിനറിൻ്റെ പോർഷൻ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പം ഗ്യാസ്കറ്റ് ഉണ്ടാകും. അത് നാശമാകാതെ ശ്രദ്ധിക്കണം, കേടാകാതെ ശ്രദ്ധിക്കണം. ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഗ്യാസ്കറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പമ്പിംഗ് ചേമ്പറിൻ്റെ ഉള്ളിൽ രണ്ട് ഗിയറുകൾ കാണാൻ സാധിക്കും. ഒരു ഗിയർ, ഇത് വേറൊരു ഗിയർ, അങ്ങനെ രണ്ട് ഗിയറുകൾ കാണാൻ സാധിക്കും. ഒരു ഗിയർ ഡ്രൈവർ ഗിയർ ആയിരിക്കും, അതായത് ക്യാം ഷാഫ്റ്റിൽ നിന്ന് ഡ്രൈവ് കിട്ടുന്ന ഗിയർ ആയിരിക്കും ഒരു ഗിയർ. മറ്റേ ഗിയർ ഐഡ്ലർ ഗിയർ ആയിരിക്കും. ഈ ഗിയറിനെ റൊട്ടേറ്റ് ചെയ്യിക്കുന്നത് ഈ ഡ്രൈവ് ഗിയർ ആയിരിക്കും. നമുക്ക് നോക്കാം, കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിനാണ് ഞാൻ ഡ്രൈവ് കൊടുക്കുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പുറത്തുള്ളത് ഫ്രീ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ റൊട്ടേറ്റ് ആകും. അങ്ങനെ റൊട്ടേറ്റ് ആവുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു വാക്യം ക്രിയേറ്റ് ചെയ്യുകയും ഈ ഇൻടേക്ക് വഴി, അതായത് നമ്മൾ സ്ട്രെയിനറിൻ്റെ ഇൻടേക്ക് വഴി ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പിംഗ് ചേമ്പറിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ പമ്പിംഗ് ചേമ്പറിൽ എത്തിക്കഴിഞ്ഞ ശേഷം ഈ ഗിയറുകൾ വഴി ഇങ്ങനെ കറങ്ങി ഇതുവഴി സഞ്ചരിച്ച് ഇത് പ്രഷറൈസ് ആവും. ഇത് എവിടെയാണ് വരുന്നത്. അതിനുശേഷം ഗിയർ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇതിലൂടെ ഈ ടീത്തുകൾക്കിടയിലൂടെ സഞ്ചരിച്ച് നേരെ ഇവിടെ എത്തും. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രഷർ വർദ്ധിച്ചിട്ടുണ്ടാകും. കാരണം വീണ്ടും ഓയിൽ സക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ടീത്തുകൾക്കിടയിലെ ഗ്യാപ്പ് കുറവാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രഷർ വർദ്ധിച്ചിട്ടുണ്ടാകും. അങ്ങനെ പ്രഷർ വർദ്ധിച്ച് ഈ ഔട്ട്ലെറ്റ് വഴി എൻജിൻ ഗാലറിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഫിൽറ്ററിലേക്ക്. ഈ കാണുന്ന പോളാണ് ഔട്ട്ലെറ്റ്. കാണാൻ സാധിക്കും, ഇത് വഴിയാണ് ഫിൽറ്ററിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഓയിൽ ഗാലറിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ഗിയർ ടൈപ്പ് ഓയിൽ പമ്പിൻ്റെ പ്രധാനപ്പെട്ട വാഹനം. ഗിയർ 1, ഗിയർ 2. ഒന്ന് ഐഡ്ലർ ഗിയറാണ്. ഇതിന് ഡ്രൈവ് കിട്ടുന്നത് നമ്മുടെ ക്യാം ഷാഫ്റ്റിൽ നിന്നാണ്. ഈ ഡ്രിവൺ ഗിയറാണ് ഈ ഐഡ്ലർ ഗിയറിനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. നമുക്ക് കാണാം. ഓക്കെ, ക്ലീനിങ്ങും ഇൻസ്പെക്ഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഡാമേജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഐഡൽ ഗിയർ ഇൻസെർട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ ഡ്രൈവർ ഗിയർ ഇൻസെർട്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ടോപ്പ് കവർ നമുക്ക് എടുത്ത് വെക്കാം. ടോപ്പ് കവർ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം,
ഗ്യാസ്കറ്റ് വെച്ചിട്ട് വേണം ടോപ്പ് കവർ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ടോപ്പ് കവർ ഇൻസെർട്ട് ചെയ്ത് വെക്കാം. ഗ്യാസ്കറ്റ് സീറ്റിംഗ് ആയതിനു ശേഷം നമുക്കിത് തിരിച്ച് മൗണ്ട് ചെയ്യാം. ഓക്കെ, പ്രോപ്പറാക്കി സീറ്റാക്കിയതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്ത ബോൾട്ടുകൾ തിരിച്ച് ഫിറ്റ് ചെയ്യാം. പരമാവധി റിംഗ് സ്പാനുകൾ അല്ലെങ്കിൽ ബോക്സ് സ്പാനുകൾ ഉപയോഗിക്കുക. ഓപ്പണിൻ്റെ അല്ലെങ്കിൽ ഡബിൾ എൻഡ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ലപോലെ ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തിരിച്ച് വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാം. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് റോട്ടർ ടൈപ്പ് ഓയിൽ പമ്പ്. അത് നമുക്ക് ഇതിൻ്റെ സ്ട്രെയിനറിനെ റിമൂവ് ചെയ്തെടുക്കാം. സ്ട്രെയിനറിനെ മാറ്റി വെക്കാം. എന്തായി സ്ട്രെയിനർ, ഈ സ്ട്രെയിനറിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോഴാണ് സോളിഡ് ആയിട്ടുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിൽ നിന്ന് റിമൂവ് ആകുന്നത്. ഈ സ്ട്രെയിനർ വഴിയാണ് ഓയിൽ പമ്പിലേക്ക് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ എത്തുന്നത്. സ്ട്രെയിനർ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ കവർ റിമൂവ് ചെയ്തെടുക്കാം. ഇതിനു മുമ്പ് ഒരു ഔട്ട്ലെറ്റ് പൈപ്പുണ്ട്, അത് റിമൂവ് ചെയ്യാം. നമുക്ക് ടോപ്പ് കവർ റിമൂവ് ചെയ്തെടുക്കാം. അതും ഗ്യാസ്കറ്റ് ഉണ്ട്, ഗ്യാസ്കറ്റ് റിമൂവ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം ഒരു ഇന്നർ റോട്ടറും കാണാം, ഒരു ഔട്ടർ റോട്ടർ കാണാം. ഈ കാണുന്നതാണ് ഇന്നർ റോട്ടർ. ഈ ഇന്നർ റോട്ടറിനാണ് ക്യാം ഷാഫ്റ്റിൽ നിന്ന് ഡ്രൈവ് കിട്ടുന്നത്. നമുക്ക് നോക്കാം. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാം ഷാഫ്റ്റ് ഇതിനെ റൊട്ടേറ്റ് ചെയ്യുന്ന സ്പിൻഡിലിനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഷാഫ്റ്റിനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇന്നർ റോട്ടർ കറങ്ങുകയും അതിൻ്റെ സഹായത്താലെ ഈ ഔട്ടർ റോട്ടർ നമുക്ക് ഇതിൽ വെച്ച് നോക്കാം. ഓക്കെ, നമുക്ക് കാണാൻ സാധിക്കും. ഇന്നർ റോട്ടറിനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഈ ഷാഫ്റ്റിനെ റൊട്ടേറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ ഔട്ടർ റോട്ടർ റൊട്ടേറ്റ് ആകാൻ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, റൊട്ടേറ്റ് ആകുന്ന സമയത്ത് ലൂബ്രിക്കേറ്റ് നമുക്ക് അതായിട്ട് മനസ്സിലാവുന്ന തോന്നുന്നു. അപ്പോൾ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ വരികയും ഈ റോട്ടറിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഡയമീറ്റർ കുറഞ്ഞ് സൈഡിലെത്തുമ്പോൾ പ്രഷർ വർദ്ധിക്കുകയും അതിനുശേഷം ഹൈ പ്രഷറായിട്ടുള്ള ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ഗാലറിയിലേക്ക് അല്ലെങ്കിൽ ഓയിൽ ഫിൽറ്ററിലേക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇന്നർ റോട്ടർ, ഔട്ടർ റോട്ടർ. ഇന്നർ റോട്ടറിനാണ് ഡ്രൈവ് കിട്ടുന്നത്, ഔട്ടർ റോട്ടർ ഇന്നർ റോട്ടറിൽ നിന്ന് ഡ്രൈവ് കിട്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നമുക്ക് സ്പിൻഡിൽ അല്ലെങ്കിൽ ഷാഫ്റ്റ് ഉണ്ട്, ഈ ഷാഫ്റ്റിലേക്കാണ് ഡ്രൈവ് കിട്ടുന്നത്, ക്യാം ഷാഫ്റ്റിൽ നിന്ന്.
പിന്നെ ഇതിൻ്റെ പമ്പ് ഹൗസിങ്, അതുപോലെ കവർ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഔട്ടർ റോട്ടർ ഇൻസെർട്ട് ചെയ്ത് വെക്കാം. ഔട്ടർ റോട്ടറിനകത്ത് ഇൻസെർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഔട്ടർ റോട്ടർ നമുക്ക് ഇൻസെർട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം ഈ ഇന്നർ റോട്ടർ അതിലേക്ക് ഇൻസെർട്ട് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ടോപ്പിലുള്ള കവർ നമുക്ക് ഇൻസെർട്ട് ചെയ്യാം. അത് ശ്രദ്ധിക്കണം, ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അല്ലെങ്കിൽ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് മാറിപ്പോകും. അടുത്തതായി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് സ്ട്രെയിനറാണ്. നമുക്ക് സ്ട്രെയിനർ ഫിറ്റ് ചെയ്യാം. സ്ട്രെയിനർ ഫിറ്റ് ചെയ്യാം. നെറ്റുകളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നെറ്റുകൾ നമുക്ക് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ട്യൂബും ഫിറ്റ് ചെയ്യാം. അത് നമുക്ക് മാറിപ്പോകരുത്. ടൈറ്റ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് വീൽ കൊണ്ടുള്ള റിമൂവ് ചെയ്യാം, സ്മെൽ ചെയ്യാം, അങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ടൈപ്പ് നോക്കി, പ്രോട്ടോടൈപ്പ് നോക്കി നമുക്ക് വർക്ക്ഷോപ്പിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നത്. താങ്ക് യു.